തമ്മിലടി, പടലപ്പിണക്കം, ഗ്രൂപ്പ് പോര്, ചക്കളത്തി പോരാട്ടം എന്നിവയ്ക്കെല്ലാം ഒട്ടും പഞ്ഞമില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അതിന് ഇന്ന സമയമെന്നുമൊന്നുമില്ല. പക്ഷേ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരുന്ന തമ്മിലടി വീണ്ടും ഓണായിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസിൽ. ആരാണ് വിജയശില്പി എന്നതാണ് മുഖ്യ ചർച്ചാ വിഷയം. സംഘടനാ മികവാണോ, വി ഡി സതീശനാണോ എന്ന കാര്യത്തിലാണിപ്പോൾ നേതാക്കളിലും പ്രവർത്തകരിലും തർക്കം മുറുകുന്നത്. എരുതിയിൽ എണ്ണ പകരുന്ന രീതിയിൽ KPCC അധ്യക്ഷൻ K സുധാകരന്റെ പ്രതികരണവും കൂടി വന്നതോടെ കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലേക്കെത്തി. രമേശ് ചെന്നിത്തല അടക്കം വന്നുപോയ നേതാക്കളാണ് സതീശനാണ് മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് വിജയിപ്പിച്ചത് എന്നാണ് ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള വാർത്താസമ്മേളനത്തിൽ സുധാകരൻ പറഞ്ഞത്. മുതിർന്ന നേതാക്കൾക്കടക്കം കടുത്ത കല്ലിപ്പാണ് സുധാകരന്റെ പ്രസ്താവനയെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. സുധാകരന്റെ തൊട്ടടുത്തിരുന്ന് പുകഴ്ത്തൽ ആസ്വദിക്കുകയായിരുന്നു സതീശൻ ചെയ്തത് എന്നും അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചില്ലെന്ന ആക്ഷേപവും നേതാക്കൾക്കുണ്ട്. ടീം പുതുപ്പള്ളിയാണ് വിജയിപ്പിച്ചത് എന്ന് പറഞ്ഞ സതീശൻ ക്യാമ്പ് വിജയശില്പി സതീശൻ പ്രചാരണവും ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം വ്യക്തിയുടേതല്ല കൂട്ടായ വിജയമാണ് ഉണ്ടായതെന്ന നിലപാടിലാണ് രമേശ് ചെന്നിത്തല. എന്നാൽ K മുരളീധരൻ മറിച്ചൊരു നിലപാടിലാണ് എത്തിയിരിക്കുന്നത്. പുതുപ്പള്ളിയിൽ വിജയിക്കാൻ കഴിഞ്ഞെങ്കിലും അത് സംഘടനാപരമായ നേട്ടമല്ലെന്നാണ് K മുരളീധരന്റെ വിലയിരുത്തൽ. പുതിയ വോട്ടർമാരെ ആകർഷിക്കാൻ കഴിഞ്ഞില്ല, ഇത് ഗുരുതരമായ വീഴ്ചയാണ്, സഹതാപ തരംഗമാണ് വിജയത്തിന് അടിസ്ഥാനമെന്നും മുരളീധരൻ പറഞ്ഞു വയ്ക്കുന്നു. എന്നാൽ ഇതിനെതിരെ ഗജവീരനാണ് മുരളി എന്ന പരിഹാസമാണ് സതീശൻ ഉയർത്തിയത്. ഇതിങ്ങനെ അങ്ങനെ പോകുമ്പോഴാണ് കലിപ്പുമൂത്തൊരു KPCC ഭാരവാഹി രംഗത്തെത്തിയത്. ഏത് വിഷയം വന്നാലും പത്രസമ്മേളനം നടത്തി പ്രതികരിക്കുന്നവരല്ല, മരിച്ചു പണിയെടുത്ത നേതാക്കളും പ്രവർത്തകരുമാണ് വിജയത്തിന് പിന്നിലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പുതുപ്പള്ളിയിൽ സംഘടനയും കമ്മിറ്റികളുമൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബയോഗം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വരെ ചോദിച്ചവരുണ്ട്. രാപ്പകലില്ലാതെ പ്രവർത്തിച്ചവരാണ് അതൊക്കെ നടത്തിയത്. അവരിൽ MLA മാരുണ്ട്, MP മാരുണ്ട്, മറ്റ് നേതാക്കളുണ്ട്. അവരെല്ലാമാണ് വിജയശില്പികളെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ജയിച്ചത് ഉമ്മൻചാണ്ടിയാണെന്നും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് KC വേണുഗോപാൽ ആണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞതാണ് ശരിയെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരും ഉണ്ട്. എന്തായാലും 12-ാം തീയതി ചേരുന്ന KPCC യോഗത്തോടെ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ചൂടുപിടിക്കും.